ഇന്നത്തെ ഇഫ്താറിന് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ട്രൈ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. നാട്ടിൽ വെച്ച് ഏതൊരു ബേക്കറിയിലും ഈസി ആയിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് മീറ്റ് റോൾ. അപ്പോൾ ആദ്യം തന്നെ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിനുള്ള ഡോ റെഡിയാക്കണം. അതിനുവേണ്ടി ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഈസ്റ്റ് ആക്ടിവേറ്റ് ആക്കാൻ വെക്കണം. പിന്നെ ഒരു കാര്യം നോട്ട് ചെയ്യാനുള്ളത്, ഈ ഈസ്റ്റിൻ്റെ കവറിൻ്റെ ബാക്ക് സൈഡിൽ ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെയാണ് ഈസ്റ്റിന് ആഡ് ചെയ്യേണ്ടത്, എന്നാലേ അത് ആക്ടിവേറ്റ് ആവത്തുള്ളൂ. സോ ഞാൻ കുറച്ച് ഷുഗർ, ഈസ്റ്റ് ആൻഡ് മൈദ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് മിൽക്ക് ആഡ് ചെയ്തിട്ട് 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തപ്പം ഈസ്റ്റ് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇനി ഡോ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് മൈദ, പിന്നെ കുറച്ച് ഓയിൽ ആൻഡ് ഈ ഈസ്റ്റിൻ്റെ മിക്സ്ചറും കൂടി ആഡ് ചെയ്യണം. ഡോ ഉണ്ടാക്കിയ പാത്രത്തിൽ കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്യണം. എന്നിട്ട് ഡോ വെച്ചിട്ട് ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ആ സമയത്ത് നമുക്ക് മീറ്റ് റോളിനുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. ഒരു പാനിൽ ഓയിൽ ചൂടാവുമ്പം ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ് ആഡ് ചെയ്തിട്ട് സോട്ടേ ചെയ്യാം. എന്നിട്ട് കറി ലീവ്സ് ആഡ് ചെയ്തിട്ട് സോട്ടേ ചെയ്യണം. ദെൻ യു ക്യാൻ ആഡ് ദ അനിയൻസ്. അനിയൻസിൻ്റെ കളർ മാറി വരുമ്പം യു ക്യാൻ ആഡ് ദ ടൊമാറ്റോസ് ആൻഡ് കുക്ക് വെൽ. അത് കഴിഞ്ഞിട്ട് മസാലാസ് എല്ലാം ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കാം. ലാസ്റ്റ് ബട്ട് നോട്ട് ദി ലീസ്റ്റ്, ലെറ്റ്സ് ആഡ് ദി കുക്ക്ഡ് ആൻഡ് മിൻസ്ഡ് ചിക്കൻ ആൻഡ് ഇതിനെ നല്ലോണം സോട്ടേ ചെയ്തൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ മീറ്റ് റോളിനുള്ള ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ്, ഡോ എടുത്ത് നോക്കിയപ്പോൾ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയ ബോൾസ് ആക്കണം. ഇനി ഇത് ഓരോ ബോൾസ് ആയിട്ട് എടുത്തിട്ടൊന്ന് പരത്തി എടുക്കണം. എൻ്റെ കയ്യിൽ റോളിംഗ് പിൻ ഇല്ല, സോ ഞാൻ ക്ലിങ് ഫിലിം വെച്ചിട്ട് തന്നെയാണ് പരത്തി എടുക്കുന്നത്. ഡോ പരത്തി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് ഫില്ലിംഗ് വെച്ചിട്ട് റോൾ ചെയ്തിട്ട് സൈഡ്സ് ഒക്കെ സീൽ ചെയ്തിട്ട് കവർ ചെയ്തെടുക്കണം. ഇനി ഇതിനെ എഗ് വാഷിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൻ്റെ കോട്ടിംഗ് ചെയ്യണം. ഞാൻ ഡബിൾ കോട്ടിംഗ് ആണ് ചെയ്യുന്നത്, സോ ട്വൈസ് എഗ് വാഷിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൻ്റെ കോട്ടിംഗ് ചെയ്യും. അങ്ങനെ നമ്മുടെ മീറ്റ് റോളിൻ്റെ കോട്ടിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ഓയിൽ ചൂടാവുമ്പം മീറ്റ് റോൾ ഫ്രൈ ചെയ്തെടുക്കണം, ബോത്ത് സൈഡ്സ് അൺടിൽ ദേ ആർ ഗോൾഡൻ ബ്രൗൺ. അങ്ങനെ നമ്മുടെ ഗോൾഡൻ ബ്രൗൺ ക്രഞ്ചി ക്രിസ്പി മീറ്റ് റോൾസ് റെഡി ആയിട്ടുണ്ട്. എക്സാക്ട്ലി നാട്ടിലെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന അതേ ലുക്കാണ്. ആൻഡ് സ്മെല്ലും ഒരു രക്ഷയില്ല. ഇഫ്താറാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഈ റെസിപ്പി വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൺസ് അഗൈൻ ഹാപ്പി ഇഫ്താർ എവ്രി വൺ. ബൈ ബൈ.